ഹലോ ഫ്രണ്ട്സ്, ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. അതിനു മുന്നേ എല്ലാവർക്കും ഷൈന കുക്കിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഈ പലഹാരം ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ റവ വേവിച്ചെടുക്കണം. അതിനായിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം നന്നായി തിളച്ച് വന്നാൽ ഇതിലേക്ക് ഒരു 1/2 കപ്പ് റവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ റവ ഒന്ന് വേവിച്ചെടുക്കണം. എൻ്റെ പുതുപുത്തൻ റെസിപ്പീസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ റവ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി അടുത്തായിട്ട് ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങാണ്. അത് ഉടച്ച ശേഷം ഈ റവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളി, ചെറിയൊരു ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 സ്പൂണ്. കറിവേപ്പില അരിഞ്ഞത്, മല്ലിയില അരിഞ്ഞത്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല, അല്പം ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ ആക്കിയെടുക്കുക. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. നിങ്ങൾ എന്തായാലും ഇത് കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെല്ലാം ഈ ഷേപ്പിലാക്കി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് പൊരിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് സ്റ്റൗവിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായ ശേഷം ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇത് മറിച്ചിടുന്ന സമയത്തൊക്കെ ഒന്ന് നോക്കണം. ഒരു ഭാഗം നന്നായി വെന്ത ശേഷം മാത്രം മറിച്ചിടുക, ഇല്ലെങ്കിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. താങ്ക് യു.